Hi guys, Assalamualaikum. Welcome back to another video. അപ്പോൾ ഞാൻ ഇന്നൊരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന് ഞങ്ങളുടെ നാട്ടിൽ ബോട്ടി എന്ന് പറയും. അപ്പോൾ ഇതെങ്ങനെ റെഡി ആക്കണ്ടേന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു 1/2 കിലോ ബോട്ടിയാണ്. അപ്പോൾ ഇത് വാങ്ങിക്കുമ്പോൾ തന്നെ നല്ല ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി കട്ട് ചെയ്ത് വെച്ച ബോട്ടി നന്നായി കഴുകി ഒന്ന് ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഞാനിതോടെ കുക്കറിലാണ് റെഡിയാക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ടി കുറച്ചധികം ടൈം എടുക്കും കുക്കായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു കുക്കർ ചൂടാക്കി അതിലൊരു 4-5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു 4 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ആ പച്ചച്ചൊവ്വ ഒന്ന് മാറുമ്പോഴത്തേക്കും നേരത്തെ കഴുകി വെച്ച ബോട്ടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് തിളക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇത് ചെറുതായി ഒന്ന് തിളച്ച് വരുമ്പോൾ ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്തിട്ട് കുക്കർ ഒന്ന് അടച്ചു വെക്കാം. ഇനി ഇതൊരു 15 വിസിലടിക്കുന്നത് വരെ നമുക്ക് വെക്കണം. അപ്പോഴേ നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായിട്ട് വരുള്ളൂ. അപ്പോൾ നമ്മുടെ ബോട്ടി നന്നായി കുക്കായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ബോട്ടി ട്രൈ ആകുമ്പോഴത്തേക്കും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിലുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. പിന്നെ പ്രത്യേകിച്ച് വീഡിയോസ് ഫുള്ളായിട്ട് കാണാനും ശ്രദ്ധിക്കുക. ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ പെപ്പറും കൂടി ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം 1/2 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നന്നായി ഡ്രൈ ആവുന്നത് വരെയും ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അടിപൊളി ബോട്ടിയാണ്. നമുക്ക് തട്ടുകടയിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ഒരു സംഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യണം. അപ്പോൾ മറ്റൊരു പുതിയ ഐറ്റമുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ടേക്ക് കെയർ. ചാച്ചൂസ് കിച്ചൺ.